ഹായ് ഫ്രണ്ട്സ്, അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ നമ്മുടെ ഗാർഡനിലെ ഒരു ചേച്ചിനെ കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പൊ അത് കുറെ പഴക്കായി, അപ്പൊ അതിനെ ഒന്ന് പെയിന്റ് ചെയ്യാണ് ടീക്കുട്ടിയും അവളുടെ ഫ്രണ്ടും കൂടിയിട്ട് കേട്ടോ. അപ്പൊ അത്യാവശ്യം നന്നായി പെയിന്റ് ചെയ്തിട്ടുണ്ട്. അപ്പോഴത്തേക്കും മഴ വന്ന് കൊളാക്കി. പിന്നെ നമ്മുടെ അദ്വൈ കുട്ടിന്റെ ബർത്ത്ഡേ വരികയാണ്. അപ്പൊ ബർത്ത്ഡേ ഡ്രസ്സാണ് കേട്ടോ ഇന്ന് നമ്മൾ ഡിസ്ക്ലോസ് ചെയ്യുന്നത്. മുഴുവൻ കാണിക്കുന്നില്ല, അത് നമ്മുടെ ബർത്ത്ഡേക്ക് സർപ്രൈസ് ആണ്. പിന്നെ ഇതേ ടീക്കുട്ടിയുടെ ഡ്രസ്സ് ബർത്ത്ഡേക്ക്, അപ്പൊ ആ ഒരു സ്പെഷ്യൽ ആണ് ഇന്നത്തെ വീഡിയോ. പിന്നെ നമ്മുടെ ഒരു പുതിയ സീക്വൻസ് ഷൂ ആട്ടോ. അപ്പൊ സീക്വൻസ് ഷൂ ലവേഴ്സ് കമന്റ് ചെയ്യാം. ഞാൻ ആദ്യമായിട്ടാണ് സീക്വൻസ് ഷൂ കാണുന്നത്. പിന്നെ കുറേ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു ടീക്കുട്ടിയുടെ ഈ ബോ പോലത്തെ ഡ്രസ്സ് എവിടെ നിന്നാണ് വാങ്ങിയെന്നുള്ളത്. അപ്പോൾ അതിൻ്റെ എൻറ്റയർ ഡീറ്റെയിൽസും കുറേ അൺബോക്സിങ്ങും ആണ് ഇന്നത്തെ ഒരു എൻറ്റയർ വീഡിയോ എന്ന് പറയുന്നത്. പിന്നെ നമ്മളന്ന് ലുല്ലുന്ന് വാങ്ങിയ നമ്മുടെ ആ ഒരു ഗ്രീൻ കിൻഡർ ജോയിൻ്റെ ഉള്ളിൽ എങ്ങനെയാണ് എന്നുള്ള കാര്യം നമ്മളിവിടെ പറയുന്നുണ്ട്. കുറച്ചൊക്കെ ഡിഫറൻസ് ഉള്ളൂ, ബാക്കിയൊക്കെ സാധാരണ എനിക്ക് പോലെ തോന്നിയതാണ് കേട്ടോ. ഇനി അടുത്തെന്ന് പറഞ്ഞാൽ ഇതേ മാഷ്മെലോസ് ആണ്. നമുക്ക് അധികം പെർച്ചേസ് ഒന്നും ചെയ്യാൻ പറ്റില്ല. സ്കൂൾ ഷോപ്പിംഗ് ഞാൻ നെക്സ്റ്റ് വീക്ക് അപ്ലോഡ് ചെയ്യാം കേട്ടോ. മാഷ്മെലോ ലവേഴ്സ് കമൻറ്റ് ചെയ്യുക. പിന്നെ ഇത് നമ്മുടെ ഫേവററ്റ് ഒരു പൗച്ച്, ഒരു ഗാലക്സി പൗച്ച് എന്ന് പറയാം. ഇതിൻ്റെ റിയൽ നെയിം അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ വീട്ടിലെ ഒരു കുഞ്ഞതിഥി ബുൾബുൾ ബേബിയാണ് കേട്ടോ. അത് പെട്ടെന്നാണ് അത് വലുതാവുന്നത്, പക്ഷെ നമുക്ക് ഫുള്ള് ക്യാപ്ചർ ചെയ്യാൻ പറ്റിയില്ല. ഇത് ഫസ്റ്റ് ഡേ, ഇതൊരു ഒരു 10 ഡേ ആകുമ്പോഴേക്കാണ് ഇങ്ങനെ വരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ എൻറ്റയർ വീഡിയോ കാണാം. പറയാൻ നമ്മളെ ലുലു മോളിന് കുറച്ച് സംഭവങ്ങൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ കുറച്ചേ വാങ്ങിയിട്ട് പറഞ്ഞാൽ നല്ല തിരക്കായിരുന്നു. അപ്പൊ നമുക്ക് അതൊക്കെ ഞാൻ കാണിച്ചു തരാം. നമുക്ക് പറ്റുന്ന കൊട്ടാം, കൊട്ട മാത്രം അങ്ങനെ ഒന്നുമില്ല, നമ്മളെല്ലാം ഫ്ലോപ്പ് ആയിരുന്നു. പക്ഷേ ഇതില് കാണാത്ത കുറച്ച് സാധനങ്ങൾ അല്ലേ ലട്ടി കുട്ടി, വെറൈറ്റി ആയിട്ടുള്ള മാഷ്മെലോ ലവേഴ്സ് കമന്റ് ചെയ്യും കേട്ടോ. അപ്പൊ ഞങ്ങള് ഒന്നും വാങ്ങിക്കാൻ പറ്റില്ലായിരുന്നു കേട്ടോ, നല്ല അടിപൊളി ഷോപ്പിംഗ് പ്ലാൻ ചെയ്തായിരുന്നു. ഇത് രണ്ട് മാഷ്മെലോ ആണ് വാങ്ങിയിട്ടുള്ളത്. അപ്പൊ മാഷ്മെലോ ഇഷ്ടമുള്ളവർ കമന്റ് ചെയ്യാം. പിന്നെ ഉണ്ടായിരുന്നടാ, പിന്നെ ഏത് വാങ്ങിച്ചിട്ടില്ല, വാങ്ങിച്ചിട്ടുണ്ടായിരുന്നടാ കള്ളച്ചക്ക. പിന്നെ നമ്മൾ രണ്ട് സ്റ്റിക്കേഴ്സ് ആട്ടോ വാങ്ങിയത്, ഒന്നും വാങ്ങിക്കാൻ പറ്റിയില്ല. നമ്മളൊക്കെ ഷോപ്പിംഗ് ചെയ്യുമ്പോൾ അടിപൊളിയായി ഷോപ്പിംഗ് ചെയ്യുന്നതാണ്, ഒന്നും വാങ്ങിക്കാൻ പറ്റിയില്ല കേട്ടോ. കിട്ടിയോ? ഓക്കെ. എവിടെ നിന്ന് തപ്പി പിടിച്ചെടുത്തിട്ട് വന്നു മോളെ? മേലെ ഉണ്ടായിരുന്നോ? ഓക്കെ. ആ ഓക്കെ, മാഷ്മെല്ലോ ഇപ്പൊ എന്താ അൺബോക്സ് ചെയ്യാനുള്ളത്? നീ കൊറേ ആയില്ലേ മാഷ്മെല്ലോ? അടിപൊളിയായിരിക്കും. ഓക്കെ, ഒരു മിനിറ്റ്. കിൻഡർ ജോയ് എടാ, കിൻഡർ ജോയ് ഒന്ന് തന്നേടാ ഒരു മിനിറ്റ്. ഇത് ഒരു പുതിയ തരം, വേറൊരു കിൻഡർ ജോയ് എവിടെ? ഒരു മിനിറ്റ് നോക്കട്ടെ, മമ്മ കണ്ടില്ല. ഓക്കെ, നമ്മുടെ ഒരു പുതിയ തരം കിൻഡർ ജോയ് കേട്ടോ. ഫസ്റ്റ് തൊട്ടിട്ടാണ് ഇതുപോലെ ഒരു കിൻഡർ ജോയ് നമ്മൾ കാണുന്നത് അല്ലേടാ. ഇത് കണ്ടിട്ടുള്ളവർ കമന്റ് ചെയ്യാം. എന്താ കഴിക്കണേട്ടിയാ നോക്കട്ടെ, ഇതുപോലത്തെ മാഷ്മെലോസ് ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഒരു സ്പെഷ്യൽ എഡീഷൻ ആണ്, ഇവിടെ വെച്ച് ഓപ്പൺ ചെയ്തേടാ. നമുക്ക് നോക്കാം എന്താണ് ഈ ഒരു കിൻഡർ ജോയിന്റെ, എന്താണ്, എല്ലാവരും ഡിഫറെന്റ് ആണ് കേട്ടോ. നോക്കട്ടെ അദ്ദേഹത്തിന്റെ കയ്യിൽ, ആ നോക്കട്ടെ കേട്ടോ, സ്പൂണാണ്. മെല്ലെ ഓപ്പൺ ചെയ്തിട്ട്, സാധാരണ കിൻഡർ ജോയിൽ അസംബിൾ ചെയ്തിട്ട് തരുമായിരുന്നു. ഇത് ഇത് എന്താണ് ഡോൾഫിൻ ആണ് കേട്ടോ. പക്ഷെ ടീക്കുട്ടിയുടെ അസംബ്ലിങ് ചെയ്യാനുണ്ട്, അതിന് പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല. ഇത് ഈ ഒരു ടൈപ്പാണ്, സ്പൂൺ കുറച്ച് ഡിഫറെന്റ് ആണ്. അത് ഇപ്പൊ കഴിക്കരുത്, വന്ന ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ടീയാ. അത് ഞാൻ തല്ലുണ്ടോ ഫുഡ്, അത് ഫുഡ് കഴിച്ച് കഴിഞ്ഞ് ടീയാ. ഞാൻ ഇനി ഒരു സാധനം ഞാൻ വാങ്ങിച്ചു തരില്ല കേട്ടോ. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് കഴിച്ചാ മതി എന്ന് പറ ഞാൻ മിണ്ടില്ല കേട്ടോ ടീയാ. ഓക്കെ, അത് മാറ്റിയേ, സ്പെഷ്യാലിറ്റി ഒന്നുമില്ല. ഓക്കെ, ഇത് പിന്നെ ഫാബ്രിക് എനിക്കൊരു എക്സ്പെരിമെന്റിന് വേണ്ടി ഞാൻ വാങ്ങിയതാണ്. എനിക്ക് ഏറ്റവും ഫേവറേറ്റായി തോന്നിയ ആ ഒരു പൗച്ച് ആട്ടോ, അത് വേണ്ട, അത് എല്ലാവർക്കും ജംസ് അറിയാം, മനസ്സിലായോ? അത് സാരില്ല, ഇപ്പൊ എന്ത് കഴിച്ചാലേ ഇപ്പൊ ഒന്നും ഞാൻ നിനക്ക് തരില്ല. ഓക്കെ, സോ നമുക്ക് ഇതൊന്ന് ഓപ്പൺ ചെയ്യാം. ഇതൊന്ന് ഓപ്പൺ ചെയ്തിട്ടിയാ, എന്ത് കോമ്പിനേഷൻ ആട്ടിയാ? ഒരു പൗച്ചാണ്. ഇതിന്റെ റേറ്റ് വന്നിട്ട് ഞങ്ങൾ നോക്കിയപ്പം ഇതിന്റെ റേറ്റ് ഉണ്ടായിരുന്നില്ല കേട്ടോ, പിന്നെ പോയി എടുത്തിട്ട് വന്നാണ്. ഇതിന്റെ റേറ്റ് 395 ആട്ടോ ഇതിന് റേറ്റ് വരുന്നത്. മെല്ലെ പൗച്ച് എടുത്തേടാ, ഇങ്ങനെ തന്നെ എടുക്കാം. അത്യാവശ്യം നല്ല, ഇതുവരെ കണ്ടിട്ടില്ലല്ലോ ടിയാ, കണ്ടിട്ടില്ല. അപ്പം ഇതാണ് നമ്മുടെ വീഡിയോന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു പൗച്ച്, ഈ ഭംഗിയുള്ള ഈ ഒരു പൗച്ച് കണ്ടിട്ടുള്ളവർ, മുൻപ് കണ്ടിട്ടുള്ളവർ കമന്റ് ചെയ്യാം കേട്ടോ. ഓപ്പൺ ചെയ്തേ, ഒന്ന് ഇവിടെ ഓപ്പൺ ചെയ്തു. ഹാർട്ട് എന്നാണ് കേട്ടോ, ഹാർട്ട് എന്നാണ്. എന്ത് ഭംഗിയാ കാണാൻ, അതിൻ്റെ ഉള്ളിൽ സാധനങ്ങൾ എടുത്തു. ഇതിന്റെ ഇൻസൈഡ് പോർഷൻ ആണ് നിങ്ങൾ കാണേണ്ടത്. ഇങ്ങനെ ഇൻസൈഡ് കാണിച്ചു തരാം. ടീ അത് നോക്കിയതാ,
ഒരു മിനിറ്റ് എടാ, ഒരു മിനിറ്റ്. ഇത് ട്രാൻസ്പാരന്റ് ആണ്, ഇത് ട്രാൻസ്പാരന്റ് ആണ്. പക്ഷെ ഇതിൻ്റെ ഉള്ളിൽ ഭയങ്കര ഭംഗിയാട്ടോ കാണാൻ. ശരിക്കും ആദ്യമായിട്ടാണ് ഇതുപോലെ ഒരു പൗച്ച് നമ്മൾ കാണുന്നതിൽ. 400 rupees ആണ്. ഗാലക്സി തീം ആണ് നമുക്ക് ഇതില്. പക്ഷെ ഇതില് ചെളിയാക്കരുത് കേട്ടോ. ഇന്നത്തെ വീടിന്ന് പറയാൻ നമ്മള് അതെ തീക്കുട്ടി മുടി മുറിച്ചു, അതാണ് ഇപ്പം നല്ല ഭംഗിയായിട്ടിരിക്കുന്ന മുടി മുറിച്ചപ്പോ ഭംഗിയൊക്കെ പോയി. നമ്മളിപ്പം കാലും ഒരു കയ്യൊടിഞ്ഞ, അയ്യോ മഴ, മഴയത്ത് നടക്കോ? ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാല്ലേ, ഏ അത്യാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പ്രശ്നാവും. നമ്മുടെ ഈ ഒരു ചേച്ചിനെയാണ് നമ്മൾ ആദ്യം. റെഡ് ഉണ്ടോ മക്കളെ നിങ്ങളുടെ കയ്യില്? ആ അപ്പൊ റെഡ് എടുത്തോ. റെഡ് എടുത്തിട്ട് ടീക്കുട്ടി ജസ്റ്റ് ഒന്ന് ഫാബ്രിക് പെയിന്റ് ആണ് എടുത്തിട്ടുള്ളത്. നമ്മളിപ്പോ രണ്ട് ബ്രഷും ആണ് എടുത്തിട്ടുള്ളത്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ആദ്യം ആ അതിൽ നിന്ന് വെച്ചിട്ട് ടീ മെല്ലെ ചെയ്യണം കേട്ടോ, മെല്ലെ പോണേ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം വർക്ക് ആവുന്നുണ്ടോ. ഇതിലെന്താ വെള്ളം ഒന്നും മിക്സ് ആവില്ല, മിക്സ് മിക്സ് ആയണ്ട. അതിഥി കുട്ടി ഹെൽപ്പ് ചെയ്യാനുണ്ട് കേട്ടോ. ഇട ഇത് എങ്ങനെ മതിയാവോ ടിയാ? നല്ല വലിയ ബ്രഷ് വേണ്ടി വരുമോ? ഇത് എന്താടാ ഒന്നും ആവാത്തത്? ആ ഔട്ട്ലൈൻ ചെയ്താ മതി, അത് അവിടെ ഒന്നും ചെയ്യരുത്. ഇല്ല പെട്ടെന്നാവും. രണ്ടുപേരും കൂടെ നിന്നിട്ട് നമ്മുടെ ഗാർഡനിലെ ചേച്ചിയുടെ ഡ്രസ്സൊക്കെ ഒന്ന് കവർ ചെയ്യണം. അതൊക്കെ പൊട്ടിയിട്ട് പോയി. നമുക്കിത് മാറ്റിട്ട് ഒരു ക്രെയിൻ വെക്കാലടാ. പൊട്ടിട്ട് ഡാഡി. അതെ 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 അത് സാരല്ല ടീ. നമ്മളൊരു വാക്സ് ചെയ്തപ്പോഴേ അതിന് ഒരു ഗോൾഡൻ ഫാബ്രിക് പെയിന്റ് തന്നിട്ടുണ്ടായിരുന്നില്ലേ നമ്മുടെ ഫ്ലോപ്പ് ആയ ഒരു വാക്സില്, അതെവിടെ എടുത്തു വെച്ചു? കളഞ്ഞോ? ഫുള്ള് ഗോ. ആ നോക്കാം അല്ലെ. ഏകദേശം അവര് സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പൊ ഫാബ്രിക് പെയിന്റ് ഒക്കെ ചെയ്യാൻ ഇഷ്ടമുള്ളവര്, കളർ ചെയ്യാനൊക്കെ ഇഷ്ടമുള്ളവര് കമന്റ് ചെയ്യാട്ട. ആ കഴിഞ്ഞു. ആ ഒഴിച്ചു കൊടുക്കും, ഒഴിച്ചു കൊടുക്കും. നിങ്ങൾ എവിടെ നിൽക്കണം അറിയോ? പക്ഷെ ഇത് വേറെ പ്രശ്നമൊന്നുമില്ല കേട്ടോ, നല്ല വിലയുള്ള സാധനമാണ്. അപ്പൊ ഇനി ഇതിൽ എന്തുകൊണ്ട് നിർത്തി എന്ന് ചോദ്യം വേണ്ട. അത് അത്യാവശ്യം ആഴമൊന്നും ഇല്ല. പിന്നെ ചിക്കുവിനെ പേടിച്ചിട്ട് നമ്മൾ ഇതിട്ടതാ അല്ലടാ. ചിക്കു കുഞ്ഞു, വേറെ പ്രശ്നം അധികം അത്ര ആഴമൊന്നും ഇല്ല കേട്ടോ. അത്ര ആഴമൊന്നും ഇല്ല. അപ്പൊ എന്താണ് അതിന്റെ മേലെ കയറ്റി നിർത്തി എന്ന് ചോദിക്കരുത്. ചോദിക്കുന്നത് നിന്റെ അമ്മമ്മ തന്നെ ആയിരിക്കും, വേറെ ആരുമല്ല. മെല്ലേട്ടോ, ഔട്ട്ലൈൻ കറക്റ്റ് ആക്കണം. ഡാഡി വന്നിട്ട് ഡാഡിക്ക് നമുക്കൊരു സർപ്രൈസ് കൊടുക്കാല്ലേ. മക്കളെ കഴിക്കരുത്, എനിക്കൊരു എക്സ്പെരിമെന്റും കൂടെ ആവശ്യമുണ്ട്. ബാക്കിൽ കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ, ഫ്രണ്ടില് മാത്രം കൊടുത്താ മതി. ആ കുഞ്ഞു കൊടുത്തോട്ടോ. ഓ ടീക്കുട്ടി ദേ ലിപ്സ്റ്റിക് അങ്ങോട്ട് കൊടുക്കാട്ടോ. ചന്ദത്തിൽ കൊടുക്കണേടാ. ഓഹോ സൂപ്പർ. ആ ഒരു പൊട്ട്. എന്തായാലും ചോര കുടിച്ച പോലെ ഉണ്ട്. നേരെ ചെയ്തില്ലെങ്കിലും ഡാഡിന്റെ ഒന്നും കിട്ടും കേട്ടോ. ഓക്കെ അത് ശരി. ആ കറുപ്പ് മാല ഒന്ന് കറക്റ്റ് ആക്കി കൊടുത്തേ. കറുപ്പ് മാല അത് ആ അതിൽ തന്നെ കഴുകിക്കോ, താഴെ തന്നെ കഴുകിക്കോ. കുറച്ചുകൂടെ വലിയ ബ്രഷ് വേണല്ലേ. ഈ കൊടി ഇട്ട് കൊടുക്ക, എന്നിട്ട് ചെയ്താ മതി. അതിന്റെ പോർഷനില് അവിടെ എത്ര ആവും നമുക്ക്. എന്നാലും അവസാനം ഒന്നും കൂടെ നമുക്ക് ചെയ്യാം, മനസ്സിലായോ? ഇനി നിങ്ങളിപ്പോ ചെയ്യണ്ട, അടിച്ചു വെച്ച് അതി. ക്ലോസ് ഇറ്റ്, ക്ലോസ് ഇറ്റ്. പുറത്തു പോയി. നിങ്ങൾ മഴ നനയണ്ട, അതിനൊന്ന് കൊട വെച്ച് കൊടുത്തേ. കാരണം നമ്മൾ ഇത്രയും ചെയ്തതല്ലേ. ആ വന്നു വന്നു മുത്തേ, നല്ല മഴ വരുന്നുണ്ട്. വേണ്ട, അപ്പൊ നമ്മൾ ചെയ്തതില് വെള്ളം ആവാതിരിക്കാൻ ഒരു ചെറിയൊരു പണി ചെയ്യാൻ നോക്കുകയാണ് ടീക്കുട്ടി. സക്സസ് ആയില്ലേ? ബ്ലൗസ് എങ്കിലും നനയാതിരിക്കില്ലേ? അത് കൂടെ ഉള്ളിൽ പോകുമ്പത്തേ ബ്ലൗസ് നനയില്ലാലോ. അയ്യോ മഴക്കരുത് കേട്ടോ, വഴിക്ക് വീഴും.
കൊഴപ്പില്ല. ഗ്രേ എന്തിനാ, എന്താ ഒഴിച്ചതാ? മറ്റേ വെള്ളിയിലെ വൈറ്റ് കൊഴപ്പില്ല, എന്നാലും ഒരു വൈറ്റ് ഷെയ്ഡ് പോലെ ആയിട്ടുണ്ട്. പക്ഷെ എന്നാലും കൊഴപ്പില്ല, വിചാരിക്കണല്ലേ. ഇനി ചെയ്യണ്ട, മതി, പോട്ടെ, സാരല്ല, ഇനി തനിയെ ഉണങ്ങും. എന്തായാലും ആ ആദ്യത്തെ ഒരു മോശം മാറിയല്ലോ. പോട്ടെ, സാരല്ല, ഇനി അല്ല, ഇത് ഇത്രയെങ്കിലും ആയല്ലോ, കൊഴപ്പില്ല കേട്ടോ, നോ പ്രോബ്ലം. ഏ, ആ ബ്ലാക്ക് കറക്റ്റ് ആയി. അദ്വിക്കിന്റെ ഇടണ്ട നിന്റെ ബർത്ത്ഡേ ഡ്രസ്സോ എന്താണ്, എനിക്ക് മനസ്സിലായില്ല. അദ്വിക്കിന്റെ വന്നിട്ടുണ്ട്. അതെനിക്കറിയില്ല. അപ്പൊ നമുക്ക് ഫ്രോക്ക് തന്നെ അതൊന്ന് ഇങ്ങനെ ഇങ്ങനെ പിടിച്ചേടാ. ഒരു യൂണിക്കോണിന്റെ ഒരു ഫ്രോക്കാണ് കേട്ടോ, കാരണം ഇനി സാറ്റർഡേസിൽ തീക്കുട്ടിക്ക് ഉണ്ടാവും, അത്തിക്കുട്ടൻ ഉണ്ടാവില്ല. അപ്പൊ യൂണിക്കോണിന്റെ നമ്മുടെ ഇപ്പൊ അറിയാലോ, തീക്കുട്ടിയുടെ എല്ലാ കുട്ടി ഷോർട്സ് ആണ്, അത് ഇട്ടിട്ട് സ്കൂളിൽ പോകാൻ പാടില്ല. അപ്പൊ കോട്ടന്റെ കുറച്ച് പ്രൊഡക്ട്സ് ആണ്, ഇതെല്ലാം ഹോപ്പ് സ്റ്റോച്ച് എന്നാണ് കേട്ടോ. ഇതും ഒരു ഫ്രോക്കാണ്, ഇതും ഹോപ്പ് സ്റ്റോച്ചിൽ തന്നെയാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. എല്ലാം ഓപ്പൺ ചെയ്യണേ. ഇത് ഓ മൈ ഗോഡ്, അദ്വിക്കിന്റെ ബർത്ത്ഡേ ഡ്രസ് ആണോ തോന്നുന്നു കേട്ടോ. മെല്ല ഓപ്പൺ ചെയ്യ്. ആ യെസ് യെസ്, ഇതാ ഇതൊന്ന് മെല്ല ഓപ്പൺ ചെയ്തേ, മെല്ലൊന്ന് ഓപ്പൺ ചെയ്തേ. അതിക്കൂടെ രണ്ട് ബർത്ത്ഡേ ഡ്രസ് എടുത്തിട്ടു കേട്ടോ, ഒരെണ്ണം ഞാൻ മാറ്റി വെച്ചിരിക്കണം. എവിടെ നോക്കട്ടെ, ടൈ ഒക്കെ വെച്ചിട്ട് ഹോപ്പ് സ്റ്റോച്ചിന്റെ ആണ് കേട്ടോ. ആ അത് കോട്ടാ, കോട്ട് കുഴപ്പമില്ല. ആ അതൊരു പാൻറ്, പാൻറ് ഒന്ന് വെച്ച് കൊടുത്തേ മുത്തിന്. അദ്ദേഹത്തിന്റെ 7th ബർത്ത്ഡേ വരികയാണ്, എന്താവോ എനിക്കറിയില്ല. മുത്തുമണി, എന്താണ് നോക്കാം, മേലൊന്ന് കട്ട് ചെയ്യണേ. ഇത് ഹോപ്പ് സ്റ്റോച്ചിന്നാണ് കേട്ടോ, നല്ല ബ്രാൻഡഡ് പ്രൊഡക്ട്സ് ആണ്. ഇതും ഇതും ഇത് അദ്ദേഹത്തിനാണ് കേട്ടോ, അവന് ഇപ്രാവശ്യം കുറച്ച് കൂടുതലുണ്ട്, കാരണം അവനിനിപ്പം ഇതൊന്ന് ഓപ്പൺ ചെയ്ത് ഇങ്ങനെ വെച്ചേരാ. ബർത്ത്ഡേക്ക് ആട അവിടെ ക്വാളിറ്റി പാക്കിംഗ് ആണ്. ഇതൊരു സെറ്റാണ്, ഇത് രണ്ടെണ്ണത്തിനും കൂടെ എനിക്ക് തോന്നുന്നു 1200 അങ്ങനെ ഒരു കോംബോ പാക്കിലാണ് ഇത് വന്നിട്ടുള്ളത്. അമ്മമാരായി ചോദിക്കുന്നു, ടീക്കുട്ടി ഇട്ടിരിക്കുന്ന ഈ ഒരു ഡ്രസ്സസ്, ഡ്രസ്സിന്റെ പാറ്റേൺസും ഈ ഡ്രസ്സും എവിടെ നിന്നാണ് പർച്ചേസ് ചെയ്തതെന്ന്. ഇതെല്ലാം ഹോപ്പ് സ്റ്റോച്ചിൽ നിന്നാണ്. ഇപ്പൊ ഇട്ട് ഈ ഒരു മോഡലിന്റെ അതേപോലെ ഒരു റെയിൻബോ ഇവിടെ വെച്ച്, ആ റെയിൻബോ ഷെയ്ഡ് ആണ് വീണ്ടും ഒന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റി ആണ്, ഇതിന്റെ റേറ്റ് ഒരു 500 ആ റേഞ്ച് വരുന്നതാണ് കേട്ടോ. ഒരുപാട് അമ്മമാരായി ചോദിക്കുന്നു, ഈ ഒരു ബോ കണ്ടിട്ടാണ് മെയിൻ ആയിട്ട് ചോദിക്കുന്നത് കേട്ടോ. അതൊന്ന് നിവർത്തി വെച്ചേടാ, എടുത്ത് വെച്ച്, എടുത്ത് അതിന് ഇപ്പൊ ഇട്ടിരിക്കുന്ന ആ ആ ഒരു മോഡലുള്ള ഇതെനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആണ്. കുറച്ച് മുമ്പ് നോക്കിയപ്പോൾ ഇതിന്റെ സൈസ് ഉണ്ടായിരുന്നില്ല, ഭയങ്കര കംഫി ആണ്. ലട്ടിയ ഒന്ന് പൊക്കി പിടിച്ചേ, ഒന്ന് പൊക്കി. ആ വീട്ടിലൊക്കെ ഇടാനുള്ളത്. ഇത് ഹോപ്പ് സ്റ്റോച്ച് നിങ്ങൾ സെർച്ച് ചെയ്താൽ മതി കേട്ടോ. ഇത് ഒരെണ്ണത്തിന്റെ റേറ്റ് 500 ആണ്. ഇനി അടുത്തത്, അപ്പം തീർക്കുട്ടിക്ക് എങ്ങനെയാണ് എന്നറിയില്ല. അത്യാവശ്യം തീർക്കുട്ടി ഡാൻസും ഒക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട് ബർത്ത്ഡേക്ക്. ആ പർപ്പിൾ ഇതുവരെ ഇല്ലാത്തൊരു ഷെയ്ഡാണ്, പേർപ്പിൾ കളർ. ഇവിടെ വെച്ചേടാ, ഇവിടെ വെച്ചിട്ട് ഓപ്പൺ ചെയ്യും. പേർപ്പിൾ കളറാണ് കേട്ടോ, മെല്ലെ ഓപ്പൺ ചെയ്യും. താഴെ വെച്ച മുത്തെ, ഇങ്ങോട്ടിരുന്നേടാ, ഇങ്ങോട്ടിരുന്ന്. ആ യെസ്, ഓ മെല്ലെ ടിയ. ഇത് അത്യാവശ്യം സീക്വൻസ് ആണ്, ഇതുവരെ തീക്കുട്ടിക്ക് ഇല്ലാത്തൊരു ഷെയ്ഡാണ്. ഒരു പിങ്കിന്റെ ഒരു ഫോമാറ്റ് ആണ് കേട്ടോ അല്ലേ, ഒരു പേർപ്പിൾ കളർ. അത്യാവശ്യം അട്രാക്ഷൻ ഉള്ളൊരു ഫിറ്റ് ആവും. ഇതാണ് തീക്കുട്ടിയുടെ ഡ്രസ് എന്ന് പറയുന്നത്, സീക്വൻസ് ഷൂ ആട്ടോ. ഇതിന് ഇതിന് ഇവൾക്ക് പറ്റുമോ എന്നറിയില്ല. ലഡിയ പറ്റിയില്ല, ഒരു മിനിറ്റ്, ഇത് മാറ്റിക്കേടാ. ഓക്കെ, ഇതാണ് നമ്മുടെ സീക്വൻസ് ഷൂ. അപ്പം അത് എല്ലാ സീക്വൻസ് ടൈപ്പ് ഡ്രസ്സിനും ഫിറ്റ് ആവണം. സീക്വൻസ് ഷൂ ആദ്യമായിട്ടാണ് കാണുന്നത്, കാരണം അവളുടെ ഡ്രസ്സസൊക്കെ ഇപ്പോൾ സീക്വൻസ് ആയിരിക്കണം. അപ്പോൾ നമുക്കിത് ഷോർട്സിൻ്റെ കൂടി ഇടാമല്ലേ. ഏഹ്, ഇനിയിപ്പോൾ എന്ത് മഴക്കാലത്ത്, പക്ഷെ മഴക്കാലത്തൊന്നും ഇത് യൂസ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഏകദേശം നമുക്കിത് എല്ലാ ഡ്രസ്സിൻ്റെയും കൂടെ എല്ലാ കളേഴ്സും ഇതിൽ വന്ന പോലെ തോന്നും. നമ്മൾ ഇട്ട ഡ്രസ്സിൻ്റെ കളേഴ്സൊക്കെ ഇതിൽ റിഫ്ലക്ട് ചെയ്തതുകൊണ്ട് നമുക്കത് വലിയ പ്രശ്നമില്ല. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ
വീട്ടില് ബുൾബുൾ കൂടുണ്ടായിരുന്നു കേട്ടോ. ബുൾബുൾ രണ്ട് മുട്ട ഇട്ടുള്ളൂ. അപ്പൊ നമുക്ക് രണ്ട് മുട്ട ഞങ്ങൾ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ജാസ്മിന്റെ അവിടെയാണ് കേട്ടോ. അപ്പൊ പ്രിയാന്റി കണ്ടുപിടിച്ചാണ് ഗ്രേ ജ്യൂസ് പറഞ്ഞ ഒരു മുട്ട പൊട്ടി പൊട്ടിയിട്ട് ഒരു കുഞ്ഞുവാവ വന്നു. സൗണ്ട് ഉണ്ടാക്കരുത്. അപ്പൊ ഏ അങ്ങനെ എന്റെ മൂക്കിൽ തന്നെ കൊത്തട്ടെ. അപ്പൊ നമ്മളിവിടെ ഒരു മുല്ലുണ്ട് കേട്ടോ. അപ്പൊ മുല്ലന്റെ ഇവിടെയാണ് നമ്മൾ ഇതിന്റെ മേലെ കുറച്ചിങ്ങനെ വെച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിലിപ്പം ഒരു മിനിറ്റ് മാറിയിട്ട് ഓയ്യോടാ ദൈവമേ, അതിപ്പൊ പൊട്ടി വന്നതാ കേട്ടോ. അതിന്റെ തോടൊക്കെ എവിടെടാ? അതൊക്കെ അമ്മ എടുത്ത് ക്ലീൻ ആക്കണ്ടോ? അമ്മ ക്ലീൻ ആക്കണ്ടോ? അതേ അമ്മന്റെ സൗണ്ട് ആണെന്ന് പറഞ്ഞിട്ട് അതടാ വായി കാണിക്കുന്നത്. എന്തെങ്കിലും കൊടുക്കട, ചോറ് കൊടുക്കാൻ പറ്റൂ. ദൈവം അമ്മയാണെന്ന് പറഞ്ഞിട്ടാണ് അമ്മ എന്താ അമ്മ കാണിച്ചത്? ഇളക്കിയൊന്നുമല്ല, ഞാനൊന്നും ചെയ്തിട്ടൊന്നുമില്ല. വെയിൽ വെക്കാതെ ഇതാക്കി കൊടുക്ക. നമുക്ക് അതാ എന്റെ ഉള്ളിൽ ഫുള്ള് വെള്ളം. അതിനെ വെള്ളം ആക്കണ്ട, ഇരല്ല വലുതായില്ലേ. ഒരു മിനിറ്റ് ഇട്ടാ. ഒയ്യോ എത്ര പെട്ടെന്നാണ്. അയ്യോ ഇതിടെ അത് മുഴുവൻ നിറഞ്ഞടാ. കൂടെ നിറഞ്ഞു. അത്യാവശ്യം നല്ല രീതിയിൽ വലുപ്പമായിട്ടുണ്ട് കേട്ടോ. പക്ഷേ അതിന്റെ നടുവിലുള്ള ദിവസങ്ങളൊക്കെ ഞങ്ങൾക്ക് മറന്നു കേട്ടോ. ഇതൊക്കെ ക്യാപ്ചർ ചെയ്യാനൊക്കെ മറന്നു. അത് കഴിഞ്ഞ് ഇതിനെ എടുക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ പെട്ടെന്നായിരുന്നു അത് പറന്നു പോയത്. വളരെ സങ്കടമായിട്ടോ. അവസാന നിമിഷം നമുക്കത് വീഡിയോ എടുക്കാനോ ഒന്നും പറ്റിയില്ല. അതെങ്ങനെയോ പറന്നു പോയി. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത് നമ്മുടെ ഒരു ഷോപ്പിംഗ് വീഡിയോ ആണ്, സ്കൂൾ ഷോപ്പിംഗ് വീഡിയോ. വൈകാതെ തന്നെ ദിസ് വീക്ക് അപ്ലോഡ് ചെയ്യാം.